ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഹെൻസൂസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തേങ്ങ വറുത്തരച്ച ചേമ്പിൻ തണ്ട് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ മിക്കുള്ളവരുടെ വീട്ടിലും കാണാറുണ്ട് ചേമ്പ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ മീനൊക്കെ കിട്ടാനും വലിയ പാടില്ല, അഥവാ കിട്ടിയാലും നല്ല വിലയാകുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചേമ്പിൻ തണ്ട് കൊണ്ട് നമുക്കൊരു കറി വയ്ക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ കാണുന്ന ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിട്ട് അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നീളത്തിനാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു പിടി കൊച്ചുള്ളിയും കൂടെ തൊലിച്ചതിലിട്ടിട്ടുണ്ട്. രണ്ടും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒഴിച്ച് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണം. നമ്മുടെ ചേമ്പിൻ തണ്ടൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനോടൊപ്പം തന്നെ കൊച്ചുള്ളിയും. അപ്പോൾ അങ്ങനെ അടച്ചു വെച്ച് വേവിക്കുക. ഈ സമയത്ത് നമുക്ക് ഇതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയ തേങ്ങാപ്പീര ഉണ്ടല്ലോ, അതിട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ നമ്മുടെ തേങ്ങയ്ക്ക് ഇതുപോലെ കുറേശ്ശെ മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിക്കാൻ വെച്ച ചേമ്പിൻ്റെ തണ്ട് എന്തായെന്ന് നോക്കാം. അതും ഇതുപോലെ വെന്ത് വരുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. കുറച്ച് വെള്ളം വെച്ചാൽ മതി കേട്ടോ. ഒരു 1/4 കപ്പ് വെള്ളം വെച്ചാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ചേമ്പൊക്കെ നല്ലതുപോലെ, ചേമ്പിൻ്റെ തണ്ട് നല്ലതുപോലെ വേവും. അപ്പോൾ നമ്മുടെ തേങ്ങ ഇതുപോലെ മൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേങ്ങ മൂത്ത് വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിൽ ഇട്ടിരിക്കണം കേട്ടോ. നമ്മൾ ഈ അരപ്പിൽ പുളിയുടെ ചാറാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങ ഇത്രയും മൂത്ത് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ പിന്നെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തേങ്ങയിൽ കിടന്ന് ഒന്നും കൂടി ഒന്ന് മൂത്ത് വരണം. ഈ സമയത്ത് അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ പെരുംജീരകം കൂടി, അതായത് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്ത് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ തീ ഓഫാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് തണുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഈ സമയത്ത് നമ്മുടെ ചേമ്പിൻ തണ്ടും ഉള്ളിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തീ ഞാൻ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷമാണ് അരപ്പൊക്കെ അരച്ചെടുക്കുന്നത്. വെള്ളം കുറച്ചും കൂടി വറ്റാനുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് വറ്റട്ടെ. ഈ സമയത്ത് ഒരു മിക്സിയുടെ ജാറിൽ നമ്മുടെ തേങ്ങാ മിക്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ പുളി എടുത്ത് വയ്ക്കണമെന്ന്, ആ പുളിയുടെ ചാറ് പിഴിഞ്ഞതും ബാക്കി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങയുടെ അരപ്പ് ഇതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചേമ്പിൻ തണ്ട് ഉള്ളിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരപ്പിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കുക. കുറവൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എല്ലാമൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കൂടി വേവിക്കാം. അതായത് ഈ അരപ്പൊക്കെ നമ്മുടെ ചേമ്പിൻ തണ്ടിലും ഉള്ളിയിലൊക്കെ പിടിച്ച് അതൊന്ന് വറ്റി അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അപ്പോഴത്തേക്ക് നമ്മുടെ തീയൽ റെഡിയാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ തീയൽ ഇതുപോലെ നല്ലതുപോലെ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് കടുക് വറുത്തിടുന്നുണ്ട്. കുറച്ച് വറ്റൽമുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടി കടുകിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് സ്റ്റെപ്പ് ഓപ്ഷനിലാണ്, പക്ഷേ കടുക് വറുത്ത് വീത്തിയാൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.